ഇരുന്ന് നമുക്കൊരു ഇരുന്ന് കൈ മാറ്റിക്കാൻ പോയിട്ട് ഷിമ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയിലെ കുറച്ച് നല്ല നിമിഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ തമ്പിനയിലൊക്കെ അതുപോലെ തന്നെ ടൈറ്റിലും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് അതിൽ കെങ്കേമ എന്താവും എന്നാവും ധാരണ അല്ലേ. സത്യത്തിൽ നമ്മളിപ്പോൾ സാധാരണ ചോദിക്കാറില്ലേ എല്ലാവരോടും, ഇത്രയ്ക്ക് കെങ്കേമം വേണോ എന്ന്. അപ്പോൾ അത് ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു രീതിയിൽ എഴുതിയതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ ഒരു സമാധാനമായിട്ടുള്ള ഒരു സൺഡേ ആണ് ഞാൻ നിങ്ങളോട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ നൈറ്റി പുതിയതാണ് കേട്ടോ. കാരണം ഇത് ഇതിൻ്റെ പുറകിലൊരു രഹസ്യമുണ്ട്. ഇത് എനിക്ക് എൻ്റെ അമ്മ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഇന്ന് നമുക്ക് ഒരൊറ്റ കറി മാത്രമേ ഞാൻ വയ്ക്കുന്നുള്ളൂ കേട്ടോ. അത് പരിപ്പാണ്. നമുക്കിവിടെ എല്ലാവർക്കും പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നേരത്തെ ഒന്നും പവിക്കുണ്ണ അത്ര ഇഷ്ടമുണ്ടായിരുന്നല്ലോ. പക്ഷെ പവിക്കുണ്ണ ഇപ്പോൾ ഇഷ്ടമായി ഇഷ്ടമായി വരണുണ്ട്. കണ്ണനോട് ഏറ്റവും ഇഷ്ടം പരിപ്പ്. അപ്പോൾ ഞാൻ പരിപ്പ് ഉപ്പേരിയാണ് വയ്ക്കുന്നത് കേട്ടോ. ഏറെ സബോളയൊക്കെ ഇട്ടിട്ട് പരിപ്പ് മഞ്ഞപ്പൊടി ഇട്ട് വെന്തെടുത്ത പരിപ്പ്, കുക്കറിൽ വയ്ക്കാതെ സാധാ രീതി വെന്തെടുത്തത്. കുക്കറിൽ അടിക്കുമ്പോൾ കണ്ടമാനം എനിക്ക് ചാറായി പോവും. അതുകൊണ്ട് ഞാനിങ്ങനെ സാധാ രീതി വെന്തെടുത്തത്. എന്നിട്ട് അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ലാസ്റ്റ് കുറച്ച് മുളക് പൊടി മാത്രം തൂക്കി എടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റായിട്ട് നമുക്ക്, എനിക്ക് തോന്നുന്നു ചോറിനേക്കാളും കുറച്ചും കൂടി ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റായിരിക്കും ഈ കറി. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഈ സിമ്പിൾ കറിയൊന്നും ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ നമുക്ക് മോരുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ നാളായി പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ സബോളയൊക്കെ നല്ല ചതച്ചിട്ട് നമ്മൾ മോരുണ്ടാക്കിയെടുക്കത്തില്ലേ. അത് നല്ല പുളിയുള്ള മോരൂടെയാണേ പറയണ്ട, എന്തുമാത്രം നമുക്ക് കഞ്ഞി കുടിക്കല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഞാൻ ഇഞ്ചി അവോയ്ഡ് ചെയ്തു കേട്ടോ. കാരണം കണ്ണന് ഇഞ്ചി ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇഞ്ചി ഇട്ടില്ല. അല്ലാതെ സാധാരണ പച്ചമുളകും സബോളയും മാത്രം. അപ്പോൾ കറിവേപ്പിലുണ്ട്. അതുകൂടെ നന്നായിട്ട് തിരുമ്മി അതിലേക്ക് ചേർക്കുകയാണെങ്കിൽ നമുക്ക് ചോറിനകത്ത് ഒഴിച്ച് ഉച്ച സമയത്തൊക്കെ കഴിക്കാൻ നല്ല സുഖമാണ്. നല്ല ചൂട് സമയമൊക്കെയാണ് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോറ് കഞ്ഞിയൊക്കെ കുടിക്കാം. അപ്പോൾ കണ്ണനും പവക്കുട്ടനോട് ചോറ് കൊടുത്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് വൈകിട്ടത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പവക്കുട്ടൻ്റെ കൂട്ടുകാരത്തിൻ്റെ വീട് ഇവിടെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ അവൾ അങ്ങോട്ടേക്ക് ഒന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവളുടെ കൂടെ ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ ദുർഗമ്മയ്ക്കും ഇങ്ങനെ വീട്ടിൽ അടച്ചിരിക്കുകയല്ലേ. അപ്പോൾ അവളെയും കൂടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറക്കാമല്ലോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ്, ആ കുട്ടികൾ ഇവിടെ കളിക്കാൻ വരാറുണ്ട്. അപ്പോൾ അവൾക്കറിയാം ആ ചേച്ചന്മാരെ. അപ്പോൾ അവരുടെ അടുത്തോട്ട് പോകുമ്പോൾ അവരെ ഒന്ന് കാണുമ്പോഴത്തേക്ക് അവൾക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മോളോടൊപ്പം പോകാമെന്ന് വിചാരിച്ചാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി നന്നായിട്ട് കുഴച്ച് വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ മൈദയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്കറിയാൻ ഞാൻ പറഞ്ഞു തന്നേ ഉള്ളത്. അപ്പം ഞങ്ങൾ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ദുർക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം നേരെ സാധാരണ നമ്മൾ ടൗണിലേക്ക് പോകുന്ന വഴി ആൾക്കറിയാം. അപ്പം ഞങ്ങൾ അവിടെ വന്നപ്പോൾ ജസ്റ്റ് വേറെ പല കാര്യമൊക്കെ പറഞ്ഞ് ശ്രദ്ധ തിരിച്ച് ഞങ്ങൾ റൂട്ട് മാറി ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ കുട്ടികളുടെ വീട്. ആ മക്കൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവർ അച്ഛൻ്റെ കൂടെ പുറത്തേക്കോ മറ്റോ പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. പവിക്കുട്ടനാണ് ഗേറ്റിനുള്ളിൽ കയറി അവരവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് കയറിയതാണ് കേട്ടോ. ഞാൻ ദുർഗമ്മയും കൊണ്ട് പുറത്ത് തന്നെ നിൽക്കുകയാണ്. ദുർഗമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ചേച്ചി അകത്തേക്ക് പോയിട്ട് എന്ത് ചെയ്യണോ അവ വരാത്ത എന്നുള്ള രീതി. കുറച്ച് നേരം നിന്നപ്പോൾ ആൾക്ക് എന്തോ പോലെ തോന്നിയിട്ട് ചേച്ചിനെ നോക്കി അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ചേച്ച വന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അയക്കാലും വന്നാലേ ദുർഗമ്മ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ട് നടന്നിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഈ സ്ഥലം നിങ്ങളെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു വീഡിയോയിൽ ഈ സ്ഥലം ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല രസമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 6:30 ആയതുകൊണ്ട് ഒരു മങ്ങൽ, അതായത് അന്തരീക്ഷം ഇങ്ങനെ ഇരുണ്ട് തുടങ്ങിയതിൻ്റേതായ ഒരു മങ്ങലുണ്ട്. അല്ലെങ്കിൽ നല്ല ഭംഗിയാണ്. ഏറ്റവും എനിക്കിഷ്ടം ഈ ഭാഗം കാണാൻ രാവിലെയും അതുപോലെ തന്നെ ഒരു 5:30 വൈകുന്നേര സമയത്തും നല്ല രസമാണ് ഇവിടെ കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവർ ഉറങ്ങിപ്പോയി, മക്കൾ രണ്ടുപേരും. അപ്പോൾ ഇവർ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് ഇവർക്ക് ചോറൊക്കെ കൊടുത്തിട്ട് ഇറങ്ങിയപ്പോൾ ലേറ്റായി പോയതാണ്. പിന്നെ തിരിച്ചു വന്ന ശേഷം ഇതാ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയ ശേഷം
കുട്ടികൾക്ക് ഞാൻ ചായ ഇട്ട് കൊടുത്തു. അപ്പോൾ അവരും അച്ഛനും ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. ഇപ്പോൾ ഒരു 7 മണി ആയിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ ഈ ഒരു സമയത്താണ് ചായ കുടിക്കാറ്. അപ്പം ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ 5 മണിക്കും 6 മണിക്കും ഒക്കെ ഇടയിൽ ചായ കുടിക്കാറുള്ളൂ. അല്ലെങ്കിൽ 7 മണിയാവും ഞാൻ ചായ ഉണ്ടാക്കി ആ ഒരു സമയത്ത് ഇങ്ങനെ വട്ടം കൂടി ഇരുന്ന് കുടിക്കുന്ന ഒരു രസം. നേരത്തെ മുതൽ അങ്ങനെയാണ്, വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ രാവിലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പരിപ്പ്, രാവിലെ അല്ല ഉച്ചയ്ക്ക് നമ്മൾ വെച്ച പരിപ്പിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന പരിപ്പ് ഞാൻ ഒന്ന് ചാറാക്കി എടുത്തു. ചപ്പാത്തിക്ക് കണ്ണന് വേണമെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലത്തെ പൊട്ടറ്റോ മസാലക്കറി ഉണ്ട് കേട്ടോ. കാരണം രാവിലെ ഞങ്ങൾ പുട്ടാണ് കഴിച്ചത്. അപ്പോൾ അതിൻ്റെ പൊട്ടറ്റോ മസാല ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് കൂട്ടി ആൾ ചപ്പാത്തി കഴിച്ചോളും. അപ്പോൾ ചേച്ചിയും അനിയത്തിയും ഇവിടെ കിടന്ന് ഭയങ്കര തല്ലുകൂടുകയാണ്. അവളുടെ ഒരു താറാവിനെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് തല്ലുകൂടുകയാണ്. അപ്പോൾ കണ്ണൻ പറഞ്ഞ നീ ഇവിടെ വന്നിരിക്കുന്നു, ഇവിടെ വന്നിരിക്കുമ്പോൾ അവൾക്ക് എന്തൊക്കെയോ വർക്കുണ്ട് സ്കൂളിലെ പരിസ്ഥിതി ഇതിനായിട്ട് ബന്ധപ്പെട്ട് പ്ലക്കാർഡും അതുപോലെ തന്നെ പോസ്റ്ററൊക്കെ അവൾക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്കത് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പിന്നെ അവിടെ വന്നിരുന്നു. അപ്പോൾ അതിനിടെ ദുർഗമ്മ പാട്ട് പാടി, ദുർഗമ്മ സ്വന്തമായിട്ട് എഴുതി തയ്യാറാക്കിയ പാട്ടെന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലത്തെ ഉള്ളൊരു പാട്ടാണ് കേട്ടോ. ആൾ തന്നെ ട്യൂണൊക്കെ ചെയ്ത് കേട്ട് നോക്കണേ. അങ്ങനെ കളിയഞ്ചിരിയായി കുറച്ച് സമയം കഴിഞ്ഞ് പോയി. അപ്പം ഇതാ ചേച്ചാ ചേച്ചയുടെ വർക്കിലോട്ടൊക്കെ കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഓരോ ദിവസവും ഈ 2 ബുക്ക് വീതം കൊണ്ടുവരാനാണ് പറയണം. അപ്പോൾ അതനുസരിച്ച് അവൾ പൊതിഞ്ഞിട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പം ഞാൻ ദുർഗമ്മയുടെ ശ്രദ്ധ തിരിക്കാൻ ഇവിടെ പല പണിയും ചെയ്യുന്നുണ്ട് അതിനിടയിൽ. പക്ഷേ അവൾ ചേച്ചയുടെ അടുത്ത് നിന്ന് എന്ത് ചെയ്താൽ മാറുന്നില്ല കേട്ടോ. അപ്പോൾ പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ചുള്ള പോസ്റ്ററാണ് അവൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.